ജനങ്ങളെ വിശ്വസിച്ചതുപോലെ അവിടെ അന്നാസി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമില്ലെന്ന് ഇസ്ലാമിന്റെ ശരിയായ വിശ്വാസാദർശങ്ങൾ എന്താണെന്ന് ശരിക്കും പഠിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ജനങ്ങളാകുന്ന സഹാബിമാരാണ്. ആ സഹാബത്ത് അള്ളാഹിനെ കുറിച്ച് എങ്ങനെ വിശ്വസിച്ചോ, അവര് റസൂലുള്ളാഹിനെ എങ്ങനെ മനസ്സിലാക്കിയോ, അവര് മലക്കുകളെ കുറിച്ചെന്ത് വിശ്വസിച്ചോ, അവര് പരലോകത്തെ കുറിച്ചെന്ത് വിശ്വസിച്ചോ, ഇങ്ങനെ വിശ്വസിച്ച രൂപത്തിൽ നിങ്ങളും വിശ്വസിക്കൂ എന്നവരോട് പറയപ്പെട്ടാൽ അവര് പറയും മനുമിനു കമാ ആമനസ്സുഫഹ, വിഡ്ഢികൾ വിശ്വസിച്ചതുപോലെ ഞങ്ങൾ വിശ്വസിക്കാനോ. അപ്പൊ സഹാബത്ത് വിശ്വസിച്ച വിശ്വാസങ്ങളെ കുറിച്ച് അവരുടെ ധാരണ എന്താണ്? അതൊക്കെ വിഡ്ഢിത്തമാണ്, അതൊക്കെ വിദ്യത്ത് പൊട്ടത്തരമാണ്, ഈ വിശ്വാസം പൊട്ടത്തരമാണ് എന്നാണ് പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, സഹാബത്ത് വിശ്വസിക്കുന്നത് പൊട്ടത്തരമോ, അവര് വിഡ്ഢികളാണോ? ഒരിക്കലുമല്ല, അവരാണ് ഇസ്ലാമിനെ ശരിക്കും മനസ്സിലാക്കിയവർ. സുഹൃത്തുക്കളെ, ഓരോ ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ ഈ മാനദണ്ഡം വെച്ചുകൊണ്ട് എന്റെ സഹോദരങ്ങൾ കേൾക്കണം, എന്നിട്ട് ചിന്തിക്കണം, ആരാണിവിടെ, ഇവിടെ ഒരുപാട് സംഘടനകളുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ, മതരംഗത്തെ സംഘടനകൾക്ക് ഒരു പഞ്ഞമല്ല, ധാരാളം സംഘടനകളുണ്ട്. എന്നിട്ട് സഹോദരന്മാരെ ഒന്ന് വിലയിരുത്തുക, ആർക്കാണിവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ രക്ഷപ്പെട്ട കക്ഷിയുടെ ഗുണമുള്ളത്? അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബത്തും ഏതൊരു വിശ്വാസാദർശങ്ങളിൽ നിലക്കൊണ്ടവോ അതിൽ നിലക്കൊള്ളുന്നവർ ആരാണ്, ആ ഏത് സംഘമാണ് ഇന്നതിന്റെ ആളുകളെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ബോധ്യമാകും. ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് കൃത്യമായി തന്നെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, സഹോദരന്മാരെ ആലോചിച്ചു നോക്കുക, ഏറ്റവും തർക്കമുള്ളൊരു വിഷയം എന്താണ് ഇന്ന് മുസ്ലിം സംഘടനകൾക്കിടയിൽ? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തർക്കമുള്ള കാര്യം എന്താണ്? അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ പാടുണ്ടോ ഇല്ലേ? വളരെ ലളിതമായൊരു തർക്കം, എന്നാൽ വളരെ ഗുരുതരമായ തർക്കം, വളരെ എളുപ്പം മനസ്സിലാകുന്ന കാര്യം. അതിനിടയിൽ പല സംഘടനകളും തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ കൊല്ലത്തായിരുന്നാലും കേരളത്തായി എവിടെയായിരുന്നാലും ഒരു വിഭാഗം ആളുകൾ എന്തു ചെയ്യും? അള്ളാഹുവിനോട് മാത്രമേ അവർ പ്രാർത്ഥിക്കൂ, അവർ റബ്ബിനോടല്ലാതെ വിളിച്ച് ദുആ ചെയ്യൂല. രോഗം വന്നാ അള്ളാഹുവേ ശിഫയാക്കണേ, സന്താനമില്ലെങ്കിൽ റബ്ബേ നീ സന്താനത്തെ തരണേ, വിഷമങ്ങൾ വരുമ്പോൾ അള്ളാഹുവേ വിഷമങ്ങൾ നീ തീർത്തു തരണമേ, കടബാധ്യതകളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ അള്ളാഹുവിനോട് തേടുന്നു. ഓരോന്നിനും ഭൗതികമായി എന്തൊക്കെ നമ്മൾ ചെയ്യേണ്ടതുണ്ടോ അതൊക്കെ നമ്മൾ ചെയ്യുകയും ചെയ്യുന്നു. അതേ, രോഗം ശിഫയാക്കണേ അല്ലാ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം രോഗശമനത്തിന് ആവശ്യമായ നിലക്കുള്ള ഔഷധങ്ങൾ സേവിക്കുന്നു, ഡോക്ടറെ കാണുന്നു, മരുന്ന് വാങ്ങുന്നു. അതുപോലെ തന്നെ ഏത് കാര്യങ്ങളിലും അതേ റബ്ബിനോട് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ, വേറൊരു കൂട്ടം ആളുകൾ എന്താ ചെയ്യുന്നത്? അവരിത്തരം പ്രതിസന്ധികൾ വരുമ്പോൾ അള്ളാഹുവിനോടും പ്രാർത്ഥിക്കും, മറ്റുള്ളവരോടും പ്രാർത്ഥിക്കും. രോഗം വരുമ്പോ അപ്പ നേർച്ചയാക്കും, ഉച്ചിതങ്ങൾ പാപ്പാന്റെ ജാറത്തിങ്ങൾക്കൊന്ന് പോവുക, അവിടെ ഒരു ജാറം മൂടുക, അവിടെ ഒന്ന് വിളക്ക് കൊളുത്തുക, അതുപോലെ തന്നെ അവിടെ ഒരു പാച്ചോറ് നേർച്ചയാക്കുക. ഏതെങ്കിലും കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടി അള്ളാഹുവല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നു, അള്ളാഹുവല്ലാത്തവരെ വിളിച്ച് സങ്കടം പറയുന്നു, അവരുടെ മുമ്പിൽ പോയി ഖബറിന്റെ മുമ്പിൽ മഖാമിൽ പോയി പൊട്ടിക്കരയുന്നു, ആ ഖബറുകൾ തൊട്ട് മുത്തുന്നു, ചുംബിക്കുന്നു, അതിന്മേൽ പട്ടുമൂടുന്നു, വസ്ത്രം മൂടുന്നു, അവിടെ സുഗന്ധം പുകക്കുന്നു, അവിടെയുള്ള വിളക്ക് കത്തിക്കുന്നു. ഒക്കെ എന്താണ്? സന്താനമുണ്ടാകണം, ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടണം, രോഗം മാറണം, പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടണം, ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹു അല്ലാത്തവരെ അഭയം പ്രാപിക്കുന്നു, ശരണം പ്രാപിക്കുന്നു. ഇത് തർക്കം വരുമ്പോ ആദ്യത്തെ കക്ഷിയെ രണ്ടാമത്തെ കക്ഷി പറയും, ഇവർ പിഴച്ചവരാണ്, ഇവര് പുത്തൻവാദക്കാരാണ്, കാരണം ഇവർ അള്ളാഹിനോട് മാത്രം ദ്വേർക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നവരാണ്, മറ്റെവിടെയും പോയി പ്രാർത്ഥിക്കാൻ പാടില്ല, ആരോടും പോയിട്ട് ഇങ്ങനെ ഈ നിലക്ക് കരഞ്ഞ് പ്രാർത്ഥിക്കാനോ ദുആ ചെയ്യാനോ പാടില്ല എന്നാണ് ഇവര് പറയുന്നത്. ഈ തർക്കമുണ്ടാകുമ്പോ സാധാരണക്കാരായ ആളുകളെ, നമ്മുടെ ഈ മർമ്മപ്രധാനമായ ഈ തർക്കത്തിൽ എവിടെയാണ് സത്യം, എവിടെയാണ് പ്രിയമുള്ളവരെ സത്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത്? ഞാനും എന്റെ സഹാബിമാരും നിലക്കൊണ്ട വിശ്വാസാദർശങ്ങളിൽ ആരാണോ ഉള്ളത് അവരാണ് രക്ഷപ്പെടുന്ന ആളുകളെന്ന് അഷ്റഫുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. എന്നാ നമ്മൾ ചിന്തിച്ചു നോക്കുക, അല്ലാഹു അവന്റെ പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞതെന്താണ്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തെ പഠിപ്പിച്ചതെന്താണ്? ഏറ്റവും കടുത്ത പാപമല്ലേ ശിർക്ക്?
എന്താണ് ഈ ശിർക്ക് എന്ന് പറയുന്നത്? അതേ, പങ്കുചേർക്കല്ലെന്നല്ലേ അതിന്റെ അർത്ഥം. ആരിലാണ് പങ്കുചേർക്കുന്നത്? സർവശക്തനായ അള്ളാഹുവിൽ മറ്റുള്ളവരെ പങ്കുചേർക്കുകയാണ്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? അള്ളാഹിനെ പോലെ മറ്റൊരു അള്ളയുണ്ട് എന്ന് പറയുന്നത് കൊണ്ട് മാത്രമാണോ ശിർക്ക് സംഭവിക്കുക? അല്ല. അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ എന്താണ് വിശ്വസിക്കുന്നത്? അള്ളാഹു ഒരിക്കലും അതാ അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു വൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതു വലാ നൗം. അതേ ആയത്തുൽ കുർസി എന്ന് പറയുന്നത് ഇവിടെ അറിയാത്ത ആരുമുണ്ടാവില്ലല്ലോ. പരിശുദ്ധ ഖുർആനിലെ അഅളമു ആയത്തിൻ ഫീ കിതാബില്ലാഹി, അള്ളാഹുവിന്റെ കിതാബിലെ ഏറ്റവും മഹത്വമേറിയ വചനം. അഞ്ചു നേര നിസ്കാരത്തിന്റെ ശേഷവും മുസ്ലിമീങ്ങളായ ഞാനും നിങ്ങളും ഓതൽ സുന്നത്തായ ആയത്ത്. ഉറങ്ങാൻ കിടക്കുന്നതിന്റെ മുമ്പ് ഉതുവെടുത്തുകൊണ്ട് ഞാനും നിങ്ങളും പറയൽ സുന്നത്തായ ആയത്ത്. അതേ, അത് സ്ഥിരമായി കൊണ്ട് നടക്കുന്നവന് സ്വർഗമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ച ശ്രേഷ്ഠതയുള്ള ആയത്ത്. എന്താണ് ആയത്തിൽ പറയുന്നത്? അല്ലാ ലാ ഇലാഹ ഇല്ലാഹു അവനല്ലാതെ ഒരു ആരാധ്യനില്ല. അല്ലയല്ലാതെ ഒരു ഇലാഹില്ല, ആരാധ്യനില്ല. എന്താ കാരണം? എന്താ വേറുള്ളവരോട് പ്രാർത്ഥിച്ചാൽ, വേറെ ഉള്ളവർക്ക് നേർച്ച ചെയ്താൽ എന്താ? വേറെ ഉള്ളവരുടെ മുന്നിൽ പോയി അവരെ പേരിട്ട് സത്യമിട്ട് പറഞ്ഞാൽ എന്താ കുഴപ്പം? അല്ല മാത്രമാണോ ആരാധ്യൻ? അവനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ, അവന് മാത്രമേ നേർച്ച വഴിപാടുകൾ അർപ്പിക്കാവൂ, അവന്റെ പേരിൽ മാത്രമേ സത്യമിട്ട് പറയാവൂ, അവന് വേണ്ടി മാത്രമേ എന്തും നേർച്ചയാക്കാവൂ. എന്തുകൊണ്ട്? അതേ, നമ്മുടെ വിളി കേൾക്കാൻ, നമ്മുടെ ആവശ്യങ്ങൾ അറിയാൻ എപ്പോഴും അവൻ നമ്മെ കണ്ടുകൊണ്ടിരിക്കേണ്ടതുണ്ട്. എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാകണം അല്ലാഹ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു വൽ ഹയ്യു അൽ ഹയ്യ് എന്ന് പറഞ്ഞാൽ എന്റെ സഹോദരങ്ങൾക്കറിയില്ലേ, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. അഥവാ അല്ലാഹു ഒരിക്കലും മരിക്കുന്നവനല്ല. അൽ ഖയ്യൂം അവനെല്ലാം നിയന്ത്രിക്കുന്നവനാണ്. മറ്റൊരാളുടെ നിയന്ത്രണം ആവശ്യമില്ല. ലാ തഅഖുദുഹു സിനതു വലാ നൗം. അവനെ മയക്കം ബാധിക്കൂല, ഉറക്കവും ബാധിക്കൂല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരാൾ മയങ്ങിയാൽ എന്താ കുഴപ്പം? ഇപ്പൊ നിങ്ങൾ ഞാനിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ നിങ്ങളൊന്ന് ഉറക്കം തൂങ്ങിയെന്ന് വിചാരിക്കുക, എന്താ സംഭവിക്കുക? ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കൂല, ഞാൻ പറയുന്നതെന്താ നിങ്ങൾക്ക് തിരിയൂല. ചിലപ്പോ അവിടെ ഇവിടെയൊക്കെ കേൾക്കും, കാരണം ഉറങ്ങുകയാണ് അല്ലെങ്കിൽ മയങ്ങുകയാണ്, ഒന്നും മനസ്സിലാക്കാൻ കഴിയൂല. ലോകത്ത് കോടാനുകോടി മനുഷ്യന്മാര് കോടാനുകോടി ആവശ്യങ്ങൾക്ക് വേണ്ടി അതേ ആയിരക്കണക്കിന് സമയങ്ങളിൽ വ്യത്യസ്തങ്ങളായ കാര്യങ്ങളുടെ സാധ്യത്തിന് വേണ്ടിയിട്ട് റബ്ബിനോട് ദുആ ചെയ്യുമ്പോൾ ആ റബ്ബെങ്ങാനും ഒരു സെക്കൻഡ് നേരമൊന്ന് മയങ്ങിയാലോ, ഒരു മിനിറ്റ് ഒന്ന് ഉറങ്ങിപ്പോയാലോ, പിന്നെ കേൾക്കുമോ അറിയുമോ മനസ്സിലാക്കാൻ കഴിയുമോ? ഇല്ല. അതുകൊണ്ട് പടസൃഷ്ടികൾക്കുള്ള ന്യൂനതയാണ് മയങ്ങലും ഉറങ്ങലുമൊക്കെ. നമ്മുടെ റബ്ബ് സുബ്ഹാനല്ലാഹ്, അല്ലാഹ് മഹാപരിശുദ്ധനാണ്. അവന് ക്ഷീണമില്ല, അവന് മയക്കമില്ല, അവന് ഉറക്കമില്ല, അവന് അന്ത്യമില്ല, മരണമില്ല. അങ്ങനെയുള്ള ശക്തിയാണ് റബ്ബാകാൻ കൊള്ളുന്നവൻ. അങ്ങനെയുള്ള ഒരു ശക്തി ആരാണുള്ളതെന്ന് ഖുർആൻ വെല്ലുവിളിക്കുന്നു. ആരാ ഉള്ളത്? അല്ലയല്ലാതെ എന്നെന്നും ജീവിച്ചിരിക്കുന്നവരിവിടെ ഉണ്ടെന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ ഏത് കാലത്തും ഉള്ളവരെ കാണാൻ കഴിയൂ, എല്ലാവരെയും കേൾക്കാൻ കഴിയൂ, എല്ലാവരുടെയും കാണാൻ കഴിയുക മാത്രമല്ല എല്ലാവരുടെയും ഉള്ളറിയണം. ലോകത്തൊരു സൃഷ്ടിക്കും അതിന് സാധ്യമല്ല, ഒരാൾക്കും മനുഷ്യന്റെ ഉള്ളറിയാൻ സാധ്യമല്ല. അതല്ലേ പടച്ച റബ്ബിനെ കുറിച്ച് പറയുന്നത്? കണ്ണുകളുടെ കട്ടുനോട്ടങ്ങൾ വരെ ഒരാളറിയാതെ പെട്ടെന്ന് നമ്മുടെ കണ്ണുകൊണ്ടടിക്കുന്ന ഒരു വഞ്ചനാ നോട്ടം പോലും റബ്ബ് കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. ഹൃദയങ്ങളിൽ ഒളിപ്പിച്ചു വെക്കുന്ന രഹസ്യങ്ങളും ഒരു കോടി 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 മനുഷ്യന്മാരുടെ ഹൃദയങ്ങളിലെ ഒരു കോടി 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 കാര്യങ്ങളെ വേർതിരിച്ച് റബ്ബിനല്ലാതെ ആർക്കാണ് അറിയുക? ആര് വിളിച്ചാലും അവൻ കേൾക്കും,
ആരുടെ ഭാഷയും അവന് മനസ്സിലാകും. എവിടെ നിന്ന് വിളിച്ചാലും അവൻ കാണും, വിളിക്കുന്നവരെ കാണുന്നു, വിളിക്കുന്നവന്റെ ശബ്ദം കേൾക്കുന്നു, വിളിക്കുന്നവന്റെ ആവശ്യങ്ങളെല്ലാം അറിയുന്നു. എന്തിനു ചോദിച്ചാലും അത് കൊടുക്കാൻ റബ്ബ് കഴിവുള്ളവനല്ലേ? ഞാനും നിങ്ങളുമൊക്കെ ഓരുന്ന ഖുർആനിലില്ലേ, ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ, നിശ്ചയം അല്ലാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവൻ തന്നെ. ഈ വിശേഷണങ്ങളൊക്കെ വേറെ ആർക്കാ ഉള്ളത്? ഒന്ന് ശാന്തമായി തന്റെ സഹോദരന്മാർ ആലോചിക്കും, ഒന്ന് ചിന്തിക്കും. നമുക്കൊരു ഗ്രൂപ്പും തർക്കവും വാശിയും വക്കാനൊന്നുമില്ലാതെ ഒന്ന് ആലോചിക്കും. ഈ ഗുണങ്ങളൊക്കെ ഉള്ളവൻ ആരാ ഉള്ളത്? എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവൻ, ഒരു ക്ഷീണവും പിടിപെടാത്തവൻ, ഉറങ്ങാത്തവൻ, മയങ്ങാത്തവൻ, സർവരുടെയും മനസ്സ് നന്നായി വായിക്കാൻ അറിയുന്നവൻ ആരാ ഉള്ളത്? ആരെങ്കിലും ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിച്ചാൽ അത് അള്ളാഹുവിന് മാത്രമുള്ള പ്രത്യേകതകളിൽ മറ്റുള്ളവരെ നമ്മൾ പാർട്ട്ണറാക്കലാണ്, പങ്കാക്കലാണ്. ഇതാണ് ശിർക്ക്, ഇതാണ് പ്രിയമുള്ളവരെ ശിർക്ക്. ലളിതമായൊരു സത്യം, പടച്ച റബ്ബ് കേൾക്കും പോലെ കേൾക്കുന്നവർ വേറെയുണ്ട്. നമ്മളൊരാളെ വിളിച്ചാൽ അയാളുകൾ ബദരീങ്ങളെ അല്ലെ മുഹീദ്ദീൻ ഷെയ്ഖേ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ മുഹീദ്ദീൻ ഷെയ്ഖിപ്പന്റെ വിളി കേട്ടു, എന്നെ മുഹീദ്ദീൻ ഷെയ്ഖ് കാണുന്നുണ്ട്, ഞാൻ എന്തിനാ വിളിച്ചത്? ഞാൻ പറയാതെ തന്നെ എന്റെ മനസ്സിലുള്ള വിചാര വികാരങ്ങൾ കുപ്പിയാകത്തുള്ള വസ്തുവിനെ പോലെ കാണാൻ ഞാൻ നിങ്ങളുടെ കൽബകം എന്നോവർ, കണ്ണിൽ കാണാത്തതും കൽബകത്തുള്ളതും കൺകൊണ്ട് കണ്ട പോൽ കാട്ടി പറഞ്ഞോവർ. ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനിയെ കുറിച്ച് നമ്മുടെയൊക്കെ വീടുകളിലുള്ള മാലപ്പാട്ടിൽ അങ്ങനെയല്ലേ വിശേഷിപ്പിക്കുന്നത്? മഹാനവറുകൾക്ക് നമുക്കൊക്കെ ഒരു കുപ്പിയിലുള്ള ദ്രാവകം പുറമെ നിന്ന് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയും പോലെ ഞാനും നിങ്ങളും അടങ്ങുന്ന ജനകോടികളുടെ ഹൃദയത്തിലെ ഉള്ളറകളിലെ രഹസ്യങ്ങൾ ബഗദാദിലെ ഖബറിൽ കിടന്നുകൊണ്ട് ഷെയ്ഖ് ജീലാനി കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ എല്ലാം അറിയാം, അദ്ദേഹമെല്ലാം കേൾക്കും, അദ്ദേഹമെല്ലാം അറിയും. അദ്ദേഹത്തിന് ഏത് ഭാഷയും പ്രശ്നമല്ല, അദ്ദേഹത്തിന് ഏത് കാര്യവും സാധിപ്പിച്ചു തരാനുള്ള കഴിവ് കൊടുത്തിട്ടുണ്ട്. ഈ നിലക്ക് നമ്മൾ ഷെയ്ഖ് ജീലാനിയെ അള്ളാഹുവിനുള്ള പ്രത്യേകമായ വിശേഷണങ്ങളിൽ പങ്കുചേർക്കുമ്പോൾ അത് അല്ല പൊറുക്കുന്ന പാപമല്ല, ആ കഴിവുകളുടെ ഉടമ റബ്ബല്ലാതെ മറ്റാരുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ ആദർശമാണ് വിവാഹിത പ്രസ്ഥാനം ജനങ്ങളോട് പറയുന്നത്. ഇതിൽ ആർക്കാണ് പ്രിയമുള്ളവരെ ഒരു വാശി കാണിക്കേണ്ട കാര്യം? അതുകൊണ്ട് മുഹീദ്ദീൻ ഷെയ്ഖ് മോശക്കാരനാണ് വരുമോ? ഷെയ്ഖിന് അങ്ങനെ കഴിവില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം മോശക്കാരനാണെന്ന് അതിനർത്ഥമുണ്ടോ? ഇല്ല. മുഹീദ്ദീൻ ഷെയ്ഖ് ഇവിടെ ഒന്നും പടച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അതൊരു സത്യല്ലേ? ഇവിടെ ഇപ്പൊ എല്ലാരും അംഗീകരിക്കുന്ന ഒരു കാര്യം, മുഹീദ്ദീൻ ഷെയ്ഖ് ഇവിടെ ഒന്നും പടച്ചിട്ടില്ല, പടച്ചവൻ അല്ലയാണ്, പടച്ചവൻ അല്ല മാത്രമാണ് ഞാൻ പറയുന്ന വാചകം നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാനിപ്പോ നിങ്ങളോട് പറഞ്ഞു, പ്രാർത്ഥിക്കപ്പെടാൻ അർഹൻ അള്ളാഹു മാത്രമാണ്. മുഹീദ്ദീൻ ഷെയ്ഖിനോട് പ്രാർത്ഥിക്കാൻ പാടില്ല, കാരണം മഹാനവറുകൾ നമ്മുടെ വിളി കേൾക്കില്ല, മഹാനവറുകൾ നമ്മുടെ കാമ്മെ കാണില്ല, നമ്മുടെ ആവശ്യം അദ്ദേഹത്തിന് അറിയാൻ സാധ്യമല്ല, നമ്മെ സഹായിക്കാൻ അദ്ദേഹത്തിന് കഴിയുകയില്ല, അത് അള്ളാഹുവിന് മാത്രമേ കഴിയൂ എന്ന് വന്നാൽ ചില ആളുകൾ പറയുന്നു അത് മുഹീദ്ദീൻ ഷെയ്ഖിന്റെ ചീത്ത പറയലാണ്. എന്നാ സഹോദരങ്ങളെ, ശാന്തമായിട്ട് നിങ്ങൾ ആലോചിക്കും. ഞാൻ വേറൊരു വാചകം പറയാം, പടച്ചവനായി അള്ളാഹു മാത്രമേയുള്ളൂ. ഇവിടെ എല്ലാം പടച്ചത്, ആകാശഭൂമികളിലുള്ള മുഴുവൻ പടച്ചവൻ അള്ളാഹു മാത്രമാണ്. ഉടനെ ഞാൻ പറയുന്നു, മുഹീദ്ദീൻ ഷെയ്ഖ് ആകാശഭൂമികളിൽ ഒന്നിനെയും പടച്ചിട്ടില്ല, അദ്ദേഹം ഒന്നിനെയും പടച്ചവനല്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും പറയുമോ, കണ്ടോ മൗലവി മുഹീദ്ദീൻ ഷെയ്ഖിനെ ചീത്ത പറഞ്ഞു? ചീത്ത പറഞ്ഞില്ലല്ലോ, ഒരു വസ്തുത പറഞ്ഞതല്ലേ. പടച്ചവൻ അല്ല മാത്രമാണ്, മുഹീദ്ദീൻ ഷെയ്ഖ് ഒന്നിനെയും പടച്ചിട്ടില്ല, അതൊരു സത്യമാണ്. എല്ലാം കേൾക്കുന്നവൻ, എല്ലാം കാണുന്നവൻ, എല്ലാവരെയും അറിയുന്നവൻ, മനസ്സ് വായിക്കാൻ അറിയുന്നവൻ, ഉത്തരം നൽകാൻ കഴിവുള്ളവൻ, ഏത് പ്രതിസന്ധിയിൽ വിളിച്ചാലും കേട്ടുത്തരം ചെയ്യാൻ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. ഷെയ്ഖവറുകളോ മറ്റാർക്കെങ്കിലും അതിന് കഴിയില്ല എന്ന് പറഞ്ഞാൽ അത് മഹാന്മാരെ ചീത്ത പറയലാകുമോ? ഒരിക്കലും ആവില്ല. അതൊരു വസ്തുത മാത്രമാണ്, ഒരു വസ്തുത മാത്രമാണ് പ്രിയമുള്ളവരെ. ഇതെന്താണ് നമുക്ക് ചിന്തിക്കാൻ പ്രയാസം, ഇതാലോചിക്കാൻ എന്താണ് ഇത്ര വിഷമം? നമ്മൾ ആലോചിച്ച് നോക്കുക. അപ്പൊ സഹോദരന്മാരെ, അല്ലാഹു റബ്ബുൽ ആലമീൻ ഒരിക്കലും പൊറുക്കാത്ത പാതകമാണെന്ത്? അവന്റെ കഴിവിൽ മറ്റുള്ളവരെ കൂടി പങ്കുചേർക്കുന്നത് അവൻ പൊറുക്കൂല. ഈ വിശ്വാസം വെച്ച് പുലർത്തുകയാണ് ആളുകൾ. എന്നിട്ടോ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹിനോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം എന്താണ്? അള്ളാഹുവേ എന്നെ രക്ഷിക്കണേ എന്ന് ഞാനോ നിങ്ങളോ പറയുമ്പോൾ നമ്മുടെ വിശ്വാസം എന്താണ്?
വിളിച്ചെന്റെ വിളി എന്റെ റബ്ബ് കേൾക്കുന്നുണ്ട്, എന്റെ റബ്ബ് ഞാൻ എവിടെയാണെങ്കിലും എന്നെ കാണുന്നുണ്ട്, എന്റെ മനസ്സിന്റെ വിചാര വികാരങ്ങൾ പോലും എന്റെ റബ്ബ് അറിയുന്നുണ്ട്. ഞാൻ ചോദിക്കുന്ന കാര്യം എന്തുമാകട്ടെ എന്റെ റബ്ബിന് ഉത്തരം ചെയ്യാൻ കഴിവുമുണ്ട്. ഈ നിലക്കല്ലേ നമ്മൾ അല്ലാഹുവേ എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ സങ്കടം റബ്ബിനോട് പറയുന്നത്? ഈ അല്ലാഹുവേ എന്ന് വിളിക്കേണ്ട സ്ഥാനത്ത് ഓ കൊച്ചു തങ്ങൾ പാപ്പാ എന്ന് രക്ഷിക്കണേ എന്ന് പറയുമ്പോ, അല്ലെങ്കിൽ മുഹീദ്ദീൻ ശൈഖ് രക്ഷിക്കണേ എന്ന് പറയുമ്പോ, അല്ലെങ്കിൽ ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത് പോലെ മണ്ണോട് മണ്ണാകാത്ത ഔലിയ പാപ്പാ നിങ്ങൾ ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പറയുമ്പോ, ഈ വിളിക്കുന്നവന്റെ വിളിയിലുള്ള വിശ്വാസം എന്താണ്? ഞാൻ വിളിച്ച വിളി അദ്ദേഹം ഇപ്പോൾ കേൾക്കുന്നുണ്ട്, എന്നെ അദ്ദേഹം ഞാൻ എവിടെ നിന്നാണെങ്കിലും കാണുന്നുണ്ട്, എന്റെ മനസ്സിലെ വിചാര വികാരങ്ങൾ നമ്മളൊക്കെ ഒരു കുപ്പിയിലെ ദ്രാവകം പുറത്തുനിന്ന് കാണും പോലെ നമ്മുടെയൊക്കെ മനസ്സിലെ വിചാര വികാരങ്ങൾ ഈ ശൈഖന്മാര് തങ്ങന്മാര് ഈ ഉപ്പൂപ്പമാര് കാണുന്നുണ്ട്. അവർക്ക് നമ്മൾ ചോദിക്കുന്ന ഏത് കാര്യവും സാധിപ്പിച്ചു തരാൻ അവർക്കുള്ള കഴിവ് കൊടുത്തിട്ടുണ്ട്. ഈ നിലക്കല്ലേ വിശ്വസിക്കുന്നത്? ഇതിന്റെ അടിസ്ഥാനത്തിലല്ലേ അവരോട് സങ്കടം പറയുന്നത്? ഇതിന്റെ അടിസ്ഥാനത്തിലല്ലേ മഖാമിൽ പോയി പൊട്ടിക്കരയുന്നത്? ഇതിന്റെ അടിസ്ഥാനത്തിലല്ലേ അവർക്ക് വേണ്ടി നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്നത്? ഇതിന്റെ അടിസ്ഥാനത്തിലല്ലേ അവർക്കുള്ള കാണിക്കവഞ്ചിയിൽ കാണിക്കയിടുന്നത്? ഓ സഹോദരാ, മഹാനായ റബ്ബുൽ ആലമീൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പ്രഖ്യാപിക്കാൻ എന്താ പറഞ്ഞത്? ഖുൽ ഇന്നമാ അദുഉ റബ്ബി വലാ ഉശ്രിക്കു ബിഹി അഹദാ. നബിയേ പറയൂ, പഠിപ്പിക്കൂ ലോകത്തോട്, ഇന്നമാ അദുഉ റബ്ബി, ഞാൻ എന്റെ റബ്ബിനോട് മാത്രമേ ദുആ ചെയ്യുകയുള്ളൂ, അവനിൽ എന്റെ റബ്ബിൽ അവനിൽ ഞാൻ ഒരാളെയും പങ്കുചേർക്കുന്നതല്ല, ഞാൻ എന്റെ റബ്ബിനെ കൂടാതെ ഒരു മലക്കിനോടും പ്രാർത്ഥിക്കൂല, ഒരു ജിന്നിനോടും പ്രാർത്ഥിക്കൂല, ഒരു വലിയനോടും പ്രാർത്ഥിക്കൂല, ഒരു തങ്ങളോടും പ്രാർത്ഥിക്കൂല, ഒരു കല്ലിനോടും തേടൂല, ഒരു മരത്തോടും തേടില്ല, ഒരു ജീവിയോടും ഒരു ചരാചരങ്ങളോടും ഞങ്ങൾ തേടുകയില്ല. കേട്ടോ, മുജാഹിദുകൾ അതാ ജനങ്ങളോട് പറയുന്നു. മുജാഹിദുകൾ പറയുന്നത് പ്രാർത്ഥന അല്ലാഹുവോട് മാത്രം. പക്ഷെ ആ മുജാഹിദുകളെ കുറിച്ച് ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ പത്രത്തിൽ എഴുതി. ഈ മുജാഹിദ് പ്രസ്ഥാനത്തെ കുറിച്ച് ഏറ്റവും വലിയൊരു കളവ് അടുത്ത ദിവസങ്ങളിൽ ജമാഅത്തുകാരന്റെ പത്രത്തിൽ എഴുതി വിട്ടു. എന്ത്? മുജാഹിദുകൾ ജിന്നുകളെ സഹായിക്കണേ, ജിന്നേ കാക്കണേ, മലക്കെ രക്ഷിക്കണേ എന്ന് പറയുന്ന പാർട്ടിക്കാരാകുന്നു. പച്ചക്കളവല്ലേ മുജാഹിദ് പ്രസ്ഥാനത്തെ കുറിച്ച് അറിയുന്ന ഒരു കൊച്ചുകുട്ടിയെങ്കിലും അത് വായിച്ചാൽ അതങ്ങ് ചവച്ചുകൊട്ടയിലേക്ക് വലിച്ചെറിയലല്ലാതെ അങ്ങനെ ഒരു മുജാഹിദുണ്ടാകുമെന്ന് ഒരാളെങ്കിലും വിശ്വസിക്കുമോ? അങ്ങനെ ആരെങ്കിലും വിശ്വസിച്ചാൽ അവൻ മുജാഹിദാകുമോ? ഒരിക്കലും ഇല്ലല്ലോ. മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ഐക്യത്തോടെ മുന്നേറുന്ന ഇതിന്റെ ആളുകൾക്കിടയിൽ എന്തെങ്കിലും ഒരു ഭിന്നിപ്പുണ്ടാക്കിയിട്ട് ഈ സംഘടനയിൽ നിന്ന് വല്ലതും കിട്ടാൻ വകുപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് മുസ്ലിം സംഘടനകൾക്കിടയിലെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇല്ലാത്തത് പെരുപ്പിച്ച് കാണിച്ച് കുത്തിപ്പൊക്കിയിട്ട് സംഘടനകളെ തമ്മിലടിപ്പിച്ച് മുസ്ലിം സമുദായത്തിന്റെ സംഘടിത ശക്തിയിൽ വിള്ളലുണ്ടാക്കാൻ ശ്രമിക്കുന്ന മാധ്യമങ്ങൾ ഇതുപോലെയുള്ള പ്രചരണങ്ങൾ നടത്തുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മുജാഹിദുകൾ മനസ്സിലാക്കണം, ഇതൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് കേട്ടവരാണ്, കണ്ടവരാണ്. ഞങ്ങളുടെ സംഘടിത ശക്തിക്കുള്ളിൽ ഒരു വിള്ളലുണ്ടാക്കാൻ ഒരു മാധ്യമക്കാരനും സ്വപ്നം കാണണ്ട. കാരണം പടച്ച റബ്ബിനോടല്ലാതെ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീടുകളിൽ നിന്ന് അത് പറഞ്ഞതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ടവരാണ് മുജാഹിദുകൾ, നാടുകളിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെട്ടവരാണ് മുജാഹിദുകൾ, സമ്പത്ത് വേണ്ടെന്ന് വെച്ചവരാണ് മുജാഹിദുകൾ, സ്ഥാനമാനങ്ങൾ കൈവടിഞ്ഞവരാണ് മുജാഹിദുകൾ. എന്തിനു വേണ്ടി? പ്രാർത്ഥന അല്ലാഹുവോട് മാത്രം എന്ന് പഠിപ്പിക്കാൻ വേണ്ടി. അങ്ങനെ ഈ ആദർശത്തിന്റെ പ്രബോധന മാർഗത്തിൽ ത്യാഗം സഹിക്കുന്ന ഏതെങ്കിലും ഒരു മുജാഹിദിനെ കുറിച്ച് അവൻ ജിന്നേ കാക്കണേ, മലക്കെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നവനാണെന്ന് കുപ്രചരണം നടത്തിയാൽ ഒരു മാധ്യമക്കാരന്റെ തൂലികക്കും അത്തരത്തിലുള്ള ഒരു രൂപത്തിലുള്ള കുഴപ്പവും മുജാഹിദുകളിൽ ഉണ്ടാക്കാൻ സാധ്യമല്ലെന്ന് മാത്രമേ സാന്ദർഭികമായി ഈ സമയത്ത് ഞാൻ ഉണർത്തുന്നുള്ളൂ. കാരണം മുജാഹിദുകൾ ബോധവാന്മാരാണ്, അവർക്കറിയാം എന്താ ഇസ്ലാഹി പ്രസ്ഥാനം. അവർ ഇതുവരെ ആട്ടും തുപ്പും കൊണ്ടത് അതിനു വേണ്ടിയാ. എന്നിട്ട് പിന്നെ അവര് ജിന്നേ രക്ഷിക്കണേ, ജിന്നേ കാക്കണേ എന്ന് പറയോ? അതുണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല. അത് മുജാഹിദ് പ്രസ്ഥാനത്തെ കുറിച്ച് പുറത്തു നിന്നുള്ളവർ ആരോപിക്കുന്ന ആരോപണങ്ങൾ മാത്രമാണെന്ന് കേരള ജംഇയ്യത്തുൽ ഉലമ
അത് കൃത്യമായി തന്നെ ജനങ്ങളെ എഴുതി തന്നെ പഠിപ്പിച്ച് പുസ്തകം നിറക്കിയ നാടാണ് കേരളം. നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ അത്തരത്തിലുള്ള കുപ്രചരണത്തിന്റെ ആളുകളെ, ആ കുപ്രചരണത്തെ അതുപോലെ തന്നെ കണ്ടുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സംഘടിത ശക്തിയുമായി ഒരുമയോടെ സ്നേഹത്തോടുകൂടി അതെ മുന്നോട്ട് പോകണം. അതാണ് എനിക്ക് ഈ അവസരത്തിൽ എന്റെ സഹോദരങ്ങളോട് കൂട്ടത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. അപ്പൊ സുഹൃത്തുക്കളെ, പടച്ച റബ്ബിനോട് മാത്രമുള്ള പ്രാർത്ഥന, അതാണ് ഏറ്റവും വലിയ ഈ പ്രസ്ഥാനം ജനങ്ങളോട് മുമ്പിൽ വെക്കുന്ന പരമപ്രധാനമായ ആശയം. എന്നാൽ സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കണം, അല്ലാഹു റബ്ബുൽ ആലമീൻ മഹാന്മാരായ ആളുകൾക്ക് കഴിവുകൾ കൊടുത്തിട്ടുണ്ടോ? മഹത്തുക്കൾ മഹത്തുക്കൾ തന്നെയല്ലേ? മഹത്തുക്കൾ മഹത്തുക്കളല്ലേ? അവരെ ആദരിക്കേണ്ടതില്ലേ? ബഹുമാനിക്കേണ്ടതില്ലേ? ആർക്കാണ് പ്രിയമുള്ളവരെ സംശയമുള്ളത്? ആർക്കും ഒരു സംശയവുമില്ല. സാധാരണ നമ്മളെക്കുറിച്ച് പറയും, ഇവർക്ക് അമ്പിയാക്കന്മാരെ ബഹുമാനമില്ല, ഔലിയാക്കന്മാരെ ബഹുമാനമില്ല. പ്രിയമുള്ളവരെ, നമ്മൾ എല്ലാവരെയും ആദരിക്കണം, ബഹുമാനിക്കണം. നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആദരിക്കണം, ബഹുമാനിക്കണം. അമ്പിയാക്കളെ മുഴുവനും ബഹുമാനിക്കണം, ഔലിയാക്കിനെ ബഹുമാനിക്കണം. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളെ ബഹുമാനിക്കണം. നമുക്ക് വിജ്ഞാനം പകർന്നു തരുന്ന നമ്മുടെ ഉസ്താദുമാരെ, ഗുരുനാഥന്മാരെ നമ്മൾ ബഹുമാനിക്കണം. നമ്മേക്കാൾ പ്രായം കൂടിയ മുതിർന്നവരെ, പ്രായം കുറഞ്ഞവരെ ബഹുമാനിക്കണം, ആദരിക്കണം. ഈ ആദരവുകളും ബഹുമാനങ്ങളും ഒക്കെ വേറെ വേറെ ഇല്ലേ? അതിനൊക്കെ ഓരോ പരിധികളില്ലേ? അതിനൊക്കെ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ഓരോ പ്രത്യേകമായ വകുപ്പുകളില്ലേ? ആ വകുപ്പുകളിൽ നിന്നുകൊണ്ട് നമ്മൾ അംഗീകരിക്കുന്നു, ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. പക്ഷേ എത്ര വലിയ മഹാനാണെങ്കിലും ഈ ലോകത്ത് അദ്ദേഹമൊന്നും പഠിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾ മുഴുവനും പഠിച്ച റബ്ബിനോട് മാത്രമേ ആകാൻ പാടുള്ളൂ. ഈ ലളിതമായ സത്യമാണ് ജാഹിദകൾ ജനങ്ങളോട് പറയുന്നത്. എന്നാൽ മഹാന്മാരായ ആളുകളെ കുറിച്ച് കൽപ്പിത കഥകൾ ഉണ്ടാക്കിയിട്ട് ജനങ്ങളുടെ മുമ്പാകെ പ്രചരിപ്പിക്കുക, സമൂഹത്തിന്റെ മുമ്പാകെ അത്തരത്തിലുള്ള കഥകൾ എഴുതിവിടുക, എന്നിട്ട് ഇല്ലാ കഥകളൊക്കെ പെരുപ്പിച്ചുണ്ടാക്കിയിട്ട് മഹാന്മാരെ കുറിച്ച് അള്ളാനെ കുറിച്ച് പറയും പോലെ പറയുക. ഇപ്പൊ രോഗം സുഖപ്പെടുത്തുന്നവൻ ആരാ? ആരാ രോഗം സുഖപ്പെടുത്തുന്നത്? മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞില്ലേ, ആരാണ് എന്റെ റബ്ബ്? ഇബ്രാഹിം നബി അലൈഹിസ്സലാം പരിചയപ്പെടുത്തി, ആരാണ് എന്റെ റബ്ബ്? അല്ലദീ ഖലഖനീ ഫഹുവ യഹ്ദീൻ, എന്നെ സൃഷ്ടിച്ചവനാണ്, അതേ എനിക്ക് നേർവഴി നൽകി. ജനങ്ങളുടെ മുമ്പാകെ പ്രചരിപ്പിക്കുക, സമൂഹത്തിന്റെ മുമ്പാകെ അത്തരത്തിലുള്ള കഥകൾ എഴുതി വിടുക, എന്നിട്ട് ഇല്ലാ കഥകളൊക്കെ പെരുപ്പിച്ചുണ്ടാക്കിയിട്ട് മഹാന്മാരെ കുറിച്ച് അള്ളാനെ കുറിച്ച് പറയും പോലെ പറയുക. ഇപ്പൊ രോഗം സുഖപ്പെടുത്തുന്നവൻ ആരാ? ആരാ രോഗം സുഖപ്പെടുത്തുന്നത്? മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞില്ലേ, ആരാ നിന്റെ റബ്ബ്? ഇബ്രാഹിം നബി അലൈഹിസ്സലാം പരിചയപ്പെടുത്തി, ആരാണ് എന്റെ റബ്ബ്? അല്ലദീ ഖലഖനീ ഫഹുവ യഹ്ദീൻ, എന്നെ സൃഷ്ടിച്ചവനാണ്, അതേ എനിക്ക് നേർവഴി നൽകിയവനാണ്, ജീവിപ്പിക്കുന്നവനാണ്, മരിപ്പിക്കുന്നവനാണ്. അവസാനം മഹാനുവരകൾ പറയുന്നു, വഇദാ മരിളത്തു ഫഹുവ യഷ്കീൻ, ഞാൻ രോഗിയായി കഴിഞ്ഞാൽ അവനാണ് എനിക്ക് സുഖം നൽകുന്നത്. സുഖപ്പെടുത്തുന്നവനാരാ? അല്ലാ. നമ്മളൊരു രോഗിയെ സന്ദർശിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്? രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. രോഗം കാണാൻ ചെന്ന രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, അല്ലാഹുമ്മ റബ്ബന്നാ സദിഹി ബിൽ ബൗസ ഇശ്ഫി അൻത ശാഫീ ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാ അല്ലാ യുഗാദിറു സഖമാ, അല്ലാഹുമ്മ റബ്ബന്നാ ഇശ്ഫി അൻത ശാഫീ. നമ്മളെന്താ പ്രാർത്ഥിക്കുന്നത്? ജനങ്ങളുടെ രക്ഷിതാവായ അല്ലാഹുവേ, എല്ലാ പ്രയാസങ്ങളെയും നീ നീക്കിക്കളയണേ, അൻത ശാഫീ, നീയാണ് സുഖം നൽകുന്നവൻ.
സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് അല്ലാഹു റബ്ബുൽ ആലമീൻ അവന് മാത്രമുള്ള ഗുണവിശേഷണങ്ങൾ, അത് മറ്റുള്ളവർക്കും ഉണ്ട് എന്ന് വിശ്വസിക്കുന്നതിലൂടെ നമ്മുടെ പ്രാർത്ഥന, എവിടെ നിന്ന് നമ്മൾ പ്രാർത്ഥിച്ചാലും വിളിച്ചാലും അതെല്ലാം അല്ലാഹു അല്ലാത്തവരും കേൾക്കും, ഉത്തരം ചെയ്യും, സഹായിക്കും. അതിനുള്ള കഴിവ് അല്ലാഹു അവർക്ക് നൽകിയിട്ടുണ്ട്. ഈ രൂപത്തിലുള്ള വിശ്വാസങ്ങൾ സമൂഹത്തിൽ നിന്ന് നിലനിൽക്കുകയാണ്. ഇതിന് ഏറ്റവും കൂടുതൽ സഹോദരങ്ങളെ ഇന്ന് കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്നത് അല്ലാഹുവിന്റെ റസൂൽ ഈ സമുദായത്തോട് ഏതൊരു കാര്യം നിങ്ങൾ ചെയ്യരുതേ എന്ന് മരണവേളയിൽ പോലും വസീയത്ത് പറഞ്ഞുവോ, ആ കാര്യം തന്നെയും വലിച്ചെറിഞ്ഞുകൊണ്ടാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമൂഹത്തോട് പറഞ്ഞിട്ടുണ്ട്, യഹൂദികളുടെ പാത നിങ്ങൾ പിന്തുടരരുത്, നസ്രാണികളുടെ പാത നിങ്ങൾ പിന്തുടരരുത്. എന്തായിരുന്നു അവരുടെ സമ്പ്രദായം? അവരിൽപ്പെട്ട ഒരു പുണ്യാളനോ ഒരു പുണ്യാളത്തിയോ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? ആ കബറിന്റെ മുകളിൽ ഒരു കെട്ടിടമുണ്ടാക്കും. ഒരു കെട്ടിടമുണ്ടാക്കിയിട്ട് ആ കബറിനെ അവർ തീർത്ഥാടന കേന്ദ്രമാക്കുകയാണ്. അതേ അവിടേക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കുകയാണ് ഇന്നും നമുക്ക് കാണാം. ഇന്നും ക്രൈസ്തവരായ ആളുകൾ പലരുടെയും, പല പുണ്യാളന്മാരുടെയും പുണ്യാളത്തിമാരുടെയും മക്ബറകളിലേക്ക് അഥവാ കബറിടം തേടിപ്പോകുന്നു. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ അത്തരം കബറുകളിന്മേൽ പേന വെച്ചുകൊണ്ട് നൈവേദ്യം സമർപ്പിക്കുന്നു. അവരുടെ ആഗ്രഹങ്ങൾ അമ്മയോട് വളരെ തേടിക്കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അൽഫോൻസ് അമ്മയടക്കമുള്ള ആളുകളെ വിളിച്ച് തേടുന്നു. അതെ, അത് അവരിൽ കാണുന്ന ഒരു സംസ്കാരമാണ്, അവരിൽ കാണുന്ന ഒരു സമ്പ്രദായമാണ്. ഒരു കബർ അവർ വല്ലാതെ കെട്ടി ഉയർത്തും, മാർബിളിടും, കുമ്മായമിടും, അതുപോലെ തന്നെ വല്ല രൂപത്തിലുള്ള പ്രത്യേകമായ രൂപത്തിലൊക്കെ അതിനെ അലങ്കരിക്കും. ഇതൊക്കെയും യഹൂദികളുടെ സമ്പ്രദായമാണ്, നസറാണികളുടെ സമ്പ്രദായമാണ്. അതേ അവസരത്തിൽ മുസ്ലിമീങ്ങളായ നമുക്കത് പാടുണ്ടോ? പ്രിയമുള്ളവരെ, ഇവിടെ നിങ്ങൾ ചിന്തിക്കണം. ഒരു മുസ്ലിം മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് ഇസ്ലാമിന്റെ സംസ്കാരം? ആ മുസ്ലിമിനെ അതേ അദ്ദേഹത്തിന്റെ മയ്യത്ത് കുളിപ്പിച്ച്, കഫം ചെയ്ത്, അദ്ദേഹത്തിന് വേണ്ടി ജനാസ നമസ്കാരം നിർവഹിച്ച് കബറടക്കി കഴിഞ്ഞാൽ ആ കബർ ഭൂദാനത്ത് നിന്ന് ഭൂമിയുടെ സമതലത്തിൽ നിന്ന് എത്ര കണ്ട് നമുക്ക് ഉയർത്തൽ അനുവദനീയമുണ്ട്? പ്രിയപ്പെട്ടവരെ, ചിന്തിച്ചു നോക്കൂ. എന്താണ് ഇസ്ലാമിന്റെ നിയമം? ഒരു കബറാണെന്ന് തിരിച്ചറിയാൻ വേണ്ടി ഏത് കബറാണെങ്കിലും, അതെത്ര വലിയ മഹാൻ മരണപ്പെട്ട് അടക്കം ചെയ്യപ്പെട്ട കബറാണെങ്കിലും ശരി, ഒരു ചാണിലപ്പുറം ഉയരമുണ്ടാകാൻ പാടില്ല. അത് ഇസ്ലാമിന്റെ നിയമമാകുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ച സംഗതിയാണ്. അതേ അന്യുബന, എന്താണ് അവിടുന്ന് വിരോധിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചുവെന്ന് സഹാബത്തും താബിഈങ്ങളും ഒക്കെ പഠിപ്പിച്ചോ? ഇന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നഹാൻ തുബ്നൽ ഖുബൂർ ഔ തുജസ്സസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയം വിരോധിച്ചിരിക്കുന്നു. ഖബറുകളിന്മേൽ എടുപ്പുണ്ടാക്കപ്പെടൽ വിരോധിച്ചിരിക്കുന്നു. അതിന്മേൽ കുമ്മായമിടലും പെയിന്റടിക്കലും ഒക്കെ വിരോധിച്ചിരിക്കുന്നു. മഹാനായ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം മക്കയിൽ ജീവിച്ച മഹാനവറുകളല്ലേ? ആ ഷാഫിഈ ഇമാമിന്റെ കാലത്ത് മഹാനവറുകൾ പറയുന്നുണ്ട്, ഞാൻ മക്കയിൽ ജീവിച്ചിരുന്ന കാലത്ത് അവിടെയല്ലേ മക്കയിലും മദീനയിലുമൊക്കെ ഹിജാസിലല്ലേ മഹത്തുക്കളായ സഹാബിമാരുടെ ഖബറുകൾ ഉള്ളത്? ആ മുഹാജിരീങ്ങളുടെയും അൻസാറുകളുടെയും ഒക്കെ ഖുർആൻ പുകഴ്ത്തി പറഞ്ഞ ഞാൻ നേരത്തെ നിങ്ങളെ ഓതി കേൾപ്പിച്ച ആയത്തിൽ വസാബിഖൂന അല്ലവലൂന മിനൽ മുഹാജിരീന വല്ലംസാർ എന്നല്ലാഹു പുകഴ്ത്തി പറഞ്ഞ മഹാന്മാരുടെ ഖബറുകൾ ഹിജാസിലല്ലേ ഉള്ളത്? മക്ക മദീനകളിലായിക്കൊണ്ട് വ്യാപിച്ചു കിടക്കുകയല്ലേ ആ ഖബറുകൾ കണ്ട ഇമാം ഷാഫിഈ റഹിമഹുള്ള പറയുന്നത് നോക്കൂ. വലം മറ ഖുബൂറൽ മുഹാജിരീന വല്ലംസാരി മുജസ്സസ, അതേ സഹാബിമാരുടെ മഹാജിറുകളുടെയും അൻസാറുകളുടെയും ഖബറുകളെയൊന്നും കുമ്മായമിട്ട് അലങ്കരിക്കപ്പെട്ടതായി ഞാൻ കണ്ടിട്ടില്ല. അതേ, അതാണ് മുസ്ലിമേ, ഏത് മഹാത്മാവാണെങ്കിലും അല്ലെങ്കിലും ഒരു ഖബറ് ഭൂമിയുടെ സമതലത്തിൽ നിന്ന് ഒരു ചാടിലപ്പുറം ഉയർത്തിക്കൂടാ. ഇതാണ് ഇസ്ലാമിന്റെ നിയമം. ആ നിയമമതാ കാറ്റിൽ പറത്തിയിട്ടല്ലേ പ്രിയമുള്ളവരെ ഈ കൊല്ലത്ത് താമസിക്കുന്ന നിങ്ങളോട് ഞാൻ വിശദീകരിക്കണോ? നിങ്ങളുടെ പരിസരത്ത് തന്നെയും ഒട്ടേറെ ദർഗകളും മഖാമുകളും ഒക്കെ ഇല്ലേ? പല ഉപ്പൂപ്പമാരുടെയും അടക്കം ചെയ്യപ്പെട്ട കബറുകളില്ലേ? പല രൂപത്തിലുള്ള ഐതിഹ്യങ്ങളാണ് സമൂഹത്തിൽ അവരുടെയൊക്കെ പേരിൽ പ്രചരിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, മഹാത്മാക്കളായി ജീവിച്ച ആളുകളാണെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടത്? അവരെ ആദരിക്കണം, ബഹുമാനിക്കണം, ആർക്കും സംശയമില്ല, നിങ്ങൾ മനസ്സിലാക്കണം. മുജാഹിദുകൾ മഹാത്മാക്കളെ ചീത്ത പറയുന്നവരല്ല, മഹാത്മാക്കളെ ആദരിക്കേണ്ട എന്ന് പറയുന്നവരല്ല, മഹത്തുക്കളെ ആദരിക്കണം. എങ്ങനെയാണ് ആദരിക്കേണ്ടത്? അവര് നല്ലവരായി ജീവിച്ചവരാണോ അവരല്ലേ മഹാത്മാക്കളാവുകയുള്ളൂ? അങ്ങനെ ജീവിച്ച മഹാത്മാക്കളെ ആദരിക്കൽ അവരീ ലോകത്തിന്റെ മുമ്പിൽ കാഴ്ചവെച്ച നല്ലതായ മാതൃകകളെ നമ്മളും പിൻപറ്റിക്കൊണ്ടാണ് അവരെ ആദരിക്കേണ്ടത്. അതേ അവസരത്തിൽ അവര് അടക്കം ചെയ്യപ്പെട്ട കബറിടത്തെ ഉയർത്തിക്കൊണ്ടാണോ, അതിന്മേൽ അതേ എടുപ്പ് നിർമ്മിച്ചുകൊണ്ടാണോ, അതിന്മേൽ പെയിന്റ് അടിച്ചുകൊണ്ടാണോ, അതിന്മേൽ മാർബിൾ വിരിച്ചുകൊണ്ടാണോ, അവിടെ വിളക്ക് കൊളുത്തിക്കൊണ്ടാണോ, അവിടെ ചന്ദനത്തിരിയും സാമ്പ്രാണിയും പുകച്ചുകൊണ്ടാണോ? പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണം, ആ രൂപത്തിലാണോ നമ്മളവരെ ആദരിക്കേണ്ടത്, ബഹുമാനിക്കേണ്ടത്? അല്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ച രൂപത്തിലുള്ള ആദരവാണത്. ഒരു കബറിനെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദരിച്ചുകൊണ്ട് എടുപ്പ് നിർമ്മിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താണ് ഞാൻ നേരത്തെ നിങ്ങളെ കേൾപ്പിച്ചു കഴിഞ്ഞു? ഒരു ചാടിലപ്പുറം ഉയർത്തുന്നത് വിരോധിച്ചു എന്നാണ് സഹാബിമാര്, അവിടുത്തെ മാർഗം മനസ്സിലാക്കിയ സഹാബിമാര് പഠിപ്പിക്കുന്നതെങ്കിൽ, അതേ ഇന്ന് നമ്മുടെ നാടുകളിലൊക്കെ ഉയർത്തപ്പെട്ട കബറുകൾ, അവരുടെ പേരിൽ കെട്ടി ഉയർത്തപ്പെട്ട മക്കാമുകൾ, അതിനുവേണ്ടി പെയിന്റടിക്കുന്നവർ, മാർബിൾ ചെലവഴിക്കുന്നവർ, അതിന് പണം ചെലവഴിക്കുന്നവർ, അതിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്തുകൊണ്ട് അതിനെ മോടി കൂട്ടുന്നവർ എല്ലാവരും മനസ്സിലാക്കിക്കോ. അവര് വിചാരിക്കുന്നു, ഞങ്ങളൊരു വലിയ സേവനമാണ് ചെയ്യുന്നത്, ഞങ്ങളൊരു വലിയ സൽക്കർമ്മമാണ് ചെയ്യുന്നത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ച കാര്യമല്ലേ ആ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതിന്റെ പേരിലല്ലേ വരുമാനം വാങ്ങിക്കൊണ്ടിരിക്കുന്നത്? അതിന്റെ പേരിലല്ലേ അങ്ങോട്ട് ആളുകളെ നേർച്ചപ്പണത്തിന് ആവശ്യപ്പെടുന്നത്? അതിന്റെ വരുമാനം കൊണ്ടല്ലേ പള്ളികളും മദ്രസകളും നടത്തുന്നത്? ഇത് അംഗീകരിക്കപ്പെടേണ്ട കാര്യമാണോ? മുസ്ലിമീങ്ങൾ നന്നായി ചിന്തിക്കണേ. ഇതാണ് എനിക്ക് വളരെ പ്രധാനമായി എന്റെ സഹോദരങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ നോക്കൂ, നമുക്ക് എല്ലാ പ്രതിസന്ധികളിലും നമുക്ക് രക്ഷ നൽകുന്ന, നിർഭയത്വം നൽകുന്നവൻ ആരാണ്? അള്ളാഹു തആലയാണ്. നിങ്ങൾ നോക്കൂ, ഇവിടെ ഇറക്കിയ ഒരു മൗലിദ് കിതാബിൽ, ഞാൻ ഈ സ്ഥലത്ത് വന്നിട്ട് എനിക്ക് ഈ സ്ഥലത്തെ കുറിച്ച് അറിയില്ലല്ലോ, ഞാൻ ഇവിടെ നിന്ന് ആധികാരികമായി ഇറക്കിയ ഒരു കൊച്ചു മൗലിദ് പുസ്തകം എനിക്ക് കിട്ടി. ഈ കൊച്ചു മൗലിദ് പുസ്തകത്തിൽ ആരെക്കുറിച്ചാ പറയുന്നത്? ഇവിടെയുള്ള കൊച്ചു തങ്ങളെ കുറിച്ചാണ്. ഇതിറക്കിയത് ആരാണ്? കൊല്ലൂർ വിള മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയാണ്.
കൊല്ലൂർ വിള മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി 10/32 കൊല്ലം മുമ്പ് ഇറക്കിയ ഒരു സാധനമാണ്. ആ പുസ്തകത്തിൽ നിന്ന് വായിക്കുമ്പോൾ അതിന് ആധികാരികതയുണ്ടാകുമല്ലോ. ഓ പ്രിയമുള്ളവരെ, ഇതിൽ ഈ കൊച്ചുതങ്ങളെ കുറിച്ച് വിശേഷിപ്പിക്കുന്നത് എന്താണ്? നമുക്കത് അള്ളാഹുവിനെ കുറിച്ചല്ലാതെ പറയാൻ പറ്റുമോ? ومنج مزيل عند صدم الوريه دواء لنا في الارض حالات مرضنا سني سخي في مواطن فاقتي يجيء الورى من كل فج زياره لسر رسول فيه اعلى الكرامه. ഇതിലെന്താണ് വിശേഷിപ്പിക്കുന്നത്? അദ്ദേഹം ആരാണ്? നമ്മൾ പേടിച്ചരണ്ട് വിളിക്കുന്ന നേരത്ത് നമുക്ക് സഹായം ചെയ്യുന്ന നിർഭയ കേന്ദ്രമാണ് ആര്? കൊച്ചുതങ്ങൾ ഉപ്പാപ. കൊച്ചുതങ്ങളാണ് നമ്മൾ പേടിച്ചാൽ നമുക്ക് നിർഭയത്വം തരുന്നയാള്. പേടിച്ച് വിളിക്കുന്നവന് അഭയം കൊടുക്കുന്നവൻ കൊച്ചുതങ്ങളാണ്. പരീക്ഷണങ്ങളും കഷ്ടപ്പാടുകളും കൊണ്ട് നമ്മൾ പ്രയാസപ്പെടുമ്പോൾ അതൊക്കെ നീക്കിത്തന്ന് നമ്മെ രക്ഷപ്പെടുത്തുന്നയാള് കൊച്ചുതങ്ങൾ ഉപ്പാപ്പയാകുന്നു. ഇത് മുസ്ലിമെ നമുക്ക് പറയാൻ പറ്റുമോ? കൊച്ചുതങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് അയാൾ നല്ലൊരു മനുഷ്യനാണെങ്കിൽ അദ്ദേഹം ഇത് കേട്ടാ അംഗീകരിക്കുമോ? അത് ഞാനല്ല അള്ളയാണെന്നല്ലേ അദ്ദേഹത്തിന് ഇസ്ലാം അറിയുമെങ്കിൽ അദ്ദേഹം പറയുക? അതല്ലേ മുസ്ലിമെ നമ്മൾ വിശ്വസിക്കേണ്ടത്. നമുക്ക് സർവരക്ഷയും നൽകുന്നവൻ ഏത് പ്രശ്നത്തിലും അതെ. ഇനി അടുത്ത വരിയിൽ പറയുന്നു, അദ്ദേഹത്തെ കുറിച്ച് ഇവിടത്തുകാർ പ്രസിദ്ധീകരിച്ച മൗലിദിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. അദ്ദേഹം നമുക്ക് രോഗമുണ്ടായാലുള്ള മരുന്നാണ്. രോഗമുണ്ടായാൽ നമുക്ക് ഈ ഭൂമിയിൽ അദ്ദേഹമാണ് ഔഷധം. നമ്മൾ ദാരിദ്ര്യത്തിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ദാരിദ്ര്യം തീർത്ത് നമുക്ക് സൗകര്യം ചെയ്ത് തരുന്ന, നമുക്ക് സമ്പത്ത് നൽകി നമ്മളെ അനുഗ്രഹിക്കുന്നവൻ അതേ ഈ തങ്ങളാകുന്നു. ഇതാണ് പ്രിയമുള്ളവരെ മുജാഹിദുകൾ പറയുന്നത്. ഇങ്ങനെ നമ്മൾ ഒരാളെ കുറിച്ച് പറയരുത്, ഇങ്ങനെ ഒരാളെ കുറിച്ച് പറയരുത്. ആ സ്ഥാനത്ത് നമുക്കത് അല്ലയല്ലേ ഉള്ളൂ. അല്ലയാണ് അദ്ദേഹത്തിനും കാവൽ കൊടുക്കുന്നത്. അദ്ദേഹത്തിന്റെ കബറിൽ അദ്ദേഹത്തിന് വേണ്ടതെന്താണെങ്കിൽ കൊടുക്കുന്നത് അല്ലയാണ്. നമുക്കും തരുന്നവൻ അല്ലയാണ്. ജനകോടികൾക്ക് മുഴുവനും കൊടുക്കുന്നവൻ അല്ലയാണ്. പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും വസ്തുക്കൾക്കും സംരക്ഷണം നൽകി വേണ്ടത് വേണ്ടപ്പോൾ നൽകി പരിപാലിച്ചു വരുന്ന യജമാനൻ റബ്ബുൽ ആലമീൻ അല്ലയല്ലേ? പേടിച്ചരണ്ട നേരത്ത് വിളിച്ചാൽ നമുക്ക് ഭയം തീർക്കുന്നവൻ അല്ലയല്ലേ? രോഗമുള്ളപ്പോൾ നമുക്ക് മര്യാദയെ ശിഫ നൽകുന്നവൻ അല്ലയല്ലേ? ദാരിദ്ര്യമും തീർത്തു തരുന്നവൻ അല്ലയല്ലേ? അതൊക്കെ ഈ തങ്ങളാണെന്ന് ഈ മൗലിദിൽ വിശദീകരിക്കുമ്പോൾ ഇതാണ് പ്രിയമുള്ളവരെ സ്നേഹബുദ്ധ്യ മുജാഹിദുകൾ പറയുന്നത്. നിങ്ങൾ ഇങ്ങനെ ഒരാളെ കുറിച്ച് വിശേഷിപ്പിക്കരുത്. തീർന്നില്ല, തീർന്നില്ല. മാത്രമല്ല പിന്നെയും പറയുന്നു, അദ്ദേഹത്തിന്റെ ഖബറിങ്ങലേക്ക് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രോഗികൾ വരുന്നു. അത്രേ എന്തിനാ രോഗികൾ ഖബറിടം തേടി വരുന്നത്? ഫിഹാലത്തിൽ വററി വല്ല